നമസ്കാരം, തിരൂരങ്ങാടി ടുഡേ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ ആമിയ ഗോൾഡൻ ഡയമണ്ട്സ് ബൈപാസ് റോഡ് ചെമ്മാട്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ആൻഡ് തുർക്കിഷ്, ഡയമണ്ട്, റോസ് ഗോൾഡ്, പ്ലാറ്റിനം കളക്ഷൻ, കേരള മോഡൽ, ട്രഡീഷണൽ, ബോംബെ, കൽക്കത്ത ആഭരണങ്ങളുടെ സ്പെഷ്യൽ കളക്ഷൻ, അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം. ആമിയ ഗോൾഡൻ ഡയമണ്ട്സ് ബൈപാസ് റോഡ് ചെമ്മാട്. ഫോൺ 049224629169 9037917916. വാർത്തകൾ വിശദമായി. കൊടിഞ്ഞി പഴയ ജുമാഅത്ത് പള്ളിയുടെ ശിലാസ്ഥാപന നേർച്ചയ്ക്ക് ഭക്തിസാന്ദ്രമായ സമാപനം. ആയിരങ്ങളെത്തിയ അന്നദാന വിതരണത്തോടെയാണ് നേർച്ചയ്ക്ക് സമാപനമായത്. മമ്പുറം തങ്ങൾ 2.5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച പള്ളിയിൽ തങ്ങളുടെ കാലം മുതലേ നേർച്ച നടത്തി വരുന്നുണ്ട്. മതമൈത്രിക്ക് ഏറെ പേരുകേട്ട കൊടിഞ്ഞി പള്ളിയിലെ ഓരോ ചടങ്ങുകളും മത സൗഹാർദ്ദത്തിൻ്റെ അടയാളങ്ങളാണ്. സത്യം ചെയ്യൽ കൊണ്ട് ലോക ശ്രദ്ധ നേടിയ കൊടിഞ്ഞിപ്പള്ളി നേർച്ചയുടെ ചടങ്ങുകളിൽ പള്ളി കമ്മിറ്റി ജനറൽ സെക്രട്ടറി പത്തൂർ കുഞ്ഞോൻ ഹാജി അധ്യക്ഷനായി. സമാപന പ്രാർത്ഥനയ്ക്ക് കോഴിക്കോട് വലിയഖാളി പാണക്കാട് നാസർ ഹൈ ഷിയാബ് തങ്ങൾ നേതൃത്വം നൽകി. അന്നദാനത്തിൻ്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. എല്ലാ നേർച്ചയിലും സജീവ സാന്നിധ്യമാകാറുള്ള മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് AP ഉണ്ണികൃഷ്ണൻ്റെ വിയോഗത്തിനു ശേഷം നടക്കുന്ന ആദ്യ നേർച്ചയിൽ അദ്ദേഹത്തിൻ്റെ മകൻ AP സുധീഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സുധീഷിന് നൽകിക്കൊണ്ടായിരുന്നു അന്നദാനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കൊടിഞ്ഞിപ്പള്ളിയുടെ പുനർനിർമ്മാണത്തിന് AP ഉണ്ണികൃഷ്ണൻ തൻ്റെ 1 മാസത്തെ ശമ്പളം നൽകിയിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിനു ശേഷം നടക്കുന്ന ആദ്യ നേർച്ചയായിരുന്നു ഇത്. خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة العاشقين مراد المشتاقين الشمس العالي سراج السالكين مصباح محب الفقراء والغرباء والثقلين نبي الحرمين إمام القبلتين صاحب إمام قوسين محبوب رب المشرق جد الحسن والحسين مولانا ومولى الثقل محمد بن عبد الله نور من نور الله يا صلوا عليه وآله وأصحابه وتنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما مدحناه. هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة روح نبينا وشفيعنا وحبيبنا وهادينا ومشوقنا مصطفى محمد. اللهم آته الوسيلة والفضيلة والدرجة الرفيعة العالية وبعثه مقاما محمودا الذي وعدته يا أرحم الراحمين. اللهم ارزقنا وارزق أهلنا وارزق أحبابنا في الدنيا زيارة وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا يا رب العالمين. وإلى أرواح آبائنا والعليين والحنينيين والهديبيين وإلى أرواح جميع الأنبياء والأولياء والعلماء والشهداء خاصة إلى حضرة كتب الأقطاب وغفر عنهم سلطان محي الدين عبد القادر الجيلاني قدس الله سره الذي إلى حضرة سلطان قدس الله سره الذي إلى حضرة سلطان الهند وإلى حضرة كتب الزين قدس الله سره الذي وإلى أرواح أولياء الله تعالى من مشارق الأرض صغيرا وكبيرا لكم أجمعين وعلى جميع أمورنا وعلى فيوضاتهم وقضي حاجات أمراضنا وأد ذيومنا ودفع بلياتنا وبارك لنا في كسبنا وتجاراتنا مالنا وفي أزواجنا وفي أولادنا
حبيبنا محمد صلى الله عليه وسلم ثم إلى حضرة كتب الزمان السيد الأمين المغفور الذي ثم إلى حضرات الله أهل الخير كلهم أجمعين. الفاتحة. أعوذ بالله يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. أحد الله الصمد ولم يكن له كفوا أحد. بسم الله الرحمن الله الصمد لم يلد. بسم الله والله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. ومن شر النفاثات في العقد ومن شر حاسد إذا حسد. رب الناس ملك الناس إله الناس من شر الوسواس الناس الذي يوسوس في صدور الناس. أمين. الحمد لله. وصل بلغ مثل ثواب ما قرأناه بعد القبول بروح نبينا وحبيبنا محمد صلى الله عليه وسلم إلى صحابه المحبة والقرابة كلهم أجمعين. أداء الله تعالى إنما كانوا يا رب العالمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم لديك يا رب العالمين في جميع أمورنا لا سيما في أمرنا هذا في مجلسنا هذا يا رب العالمين. ربنا عليك توكلنا وإليك نبنا وإليك المصير. اللهم ثم إلى മൗലീദ് പാരായണത്തിന് ഖതീബ് അലി അക്ബർ ഇംദാദി, സലീം അൻവരി മണ്ണാർക്കാട്, ചാലിൽ നൌഫൽ ഫൈസി, അത്തീബ് റഹ്മാൻ ഫൈസി, വി ടി ഇബ്രാഹിം ഫൈസി, അഷ്റഫ് ബാഗവി എന്നിവർ നേതൃത്വം നൽകി. കാരംകൊണ്ടിൽ ബാവ, പി വി കോമുക്കുട്ടി ഹാജി, പി ബാവ, മെതുവിൽ സിദ്ദീഖ് ഹാജി, പാലക്കാട്ട് ഹംസ, പത്തൂർ ഉണ്ണീൻ സാഹിബ, ഊർപ്പായ് മുസ്തഫ, ഒടിയിൽ പീച്ചു, ഇ മജീദ് ഹാജി, നടുത്തോടി മുസ്തഫ, പന്താര ബാപ്പു, ഊർപ്പായ് സൈദലവി, പി ടി എം കുട്ടി, ഷമീർ പൊറ്റാണിക്കൽ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അന്നദാന വിതരണത്തിന് സലാം പനമ്പിലായി, ഒ പി സൈദലവി, അപ്പാട സൈദലവി, കക്കുന്നത്ത് സൈദലവി ഹാജി, നരിമടക്കൽ നൌഷാദ, പി പി കബീർ, മറ്റത്ത് റഷീദ്, ടി സി കരീം, പാലക്കാട്ട് അൻവർ, ടി ടി ആലി ഹാജി, കരുവാട്ടിൽ ഹംസ, മറ്റത്ത് അവറാൻ ഹാജി, തൂബ മുഹമ്മദ് കുട്ടി ഹാജി, വി കെ അലവി ഹാജി, പനമ്പിലായി സലാം ഹാജി, എലിമ്പാടൻ അബ്ദുസലാം, അബ്ബാസ് തയ്യിൽ, മുജീബ് പനക്കൽ, ഇ റിയാസ്, ഫൈസൽ കൂഴിമണ്ണിൽ, കെ മനാഫ്, എം ടി എസ് ഷിഹാബ, തേറാമ്പിൽ മജീദ്, പനൈക്കൽ മജീദ്, യു എ റസാഖ്, മൊയ്തുട്ടി മണക്കുളം, ഒ കെ റഹൂഫ്, ഇസ്മായിൽ, സിദ്ദിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, തിരൂരങ്ങാടി.